അപ്പോൾ അനറക്സിയ നെർവോസ എന്ന രോഗത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ശരീരത്തെ പറ്റി കുറച്ച് കൂടുതൽ കൺസേൺ ആയിരിക്കും. അതായത് എപ്പോഴും തടി കൂടുമോ എന്നുള്ള ആശങ്ക. അത് കാരണം അവർ വളരെ കുറഞ്ഞ അളവിലാണ് ഭക്ഷണം കഴിക്കുക. എപ്പോഴും വെയിറ്റ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. ശരീരത്തിന് ആവശ്യമുള്ള രീതിയിലുള്ള പോഷകങ്ങളൊന്നും ശരീരത്തിലോട്ട് പോവില്ല. എന്നാൽ ബുളീമിയ നെർവോസ എന്ന് പറഞ്ഞാൽ അളവിലധികം കഴിക്കുകയും പിന്നീട് കുറ്റബോധം കാരണം അവർ സ്വയം ഛർദ്ദിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കഠിനമായ എക്സസൈസ് ചെയ്ത് കഴിച്ച ഭക്ഷണത്തെ ഒഴിവാക്കി കളയുന്ന, അല്ലെങ്കിൽ വയറിളകാനുള്ള മരുന്നുകളോ വേറെ വല്ല ഹെർബ്സോ ഒക്കെ കഴിച്ച് ഈ കഴിച്ച ഭക്ഷണത്തെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കി കളയുന്നതാണ് ബുളീമിയയുടെ പ്രത്യേകത.